ഞാൻ ദാ ഇവിടെ ഒരു ഓയിലിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. പണ്ടൊക്കെ ഞങ്ങളിവിടെ കളയത്തേ ഉള്ളായിരുന്നു ഈ ഒരു ബോട്ടിൽ. ഇപ്പം ഞാൻ ആലോചിച്ച് നമ്മളെ സ്റ്റഡി ഓർഗനൈസേഷനായിട്ടുള്ളൊരു ഹാൻഡ് ബാഗ് നമുക്ക് കിട്ടത്തില്ല, നമ്മൾ പിന്നെ എന്തിനാ ഇത് കളയുന്നത്, ആക്കി നമുക്ക് എടുക്കാമല്ലോ. അതിനുവേണ്ടി ഞാൻ ഇതേപോലെ കട്ട് ചെയ്തതിന് എടുത്തതിന് ശേഷം അകത്തൊക്കെ നമ്മൾ നല്ല ഇത് ക്ലീൻ ചെയ്യണം. ഓയിലായിരിക്കുമല്ലോ, നല്ല ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഫെവിക്കോൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു തുണി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അവിടെ നല്ല രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അകമെല്ലാം നല്ല രീതിയിൽ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് നല്ല രീതിയിൽ തന്നെ കവർ ചെയ്ത് കൊടുക്കണം. അതെ, നമ്മുടെ അകഭാഗം എല്ലാം ഈ തുണി കൊണ്ട് തന്നെ നല്ല രീതിയിൽ കവർ ചെയ്യണം. ഏത് തുണി ആയാലും കുഴപ്പമില്ല, വെൽവെറ്റോ അതായത് തുണി ഇല്ലെങ്കിലും പോലും കുഴപ്പമില്ല, നമുക്കിവിടെ ചാർട്ട് പേപ്പറൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ അതുകൊണ്ടൊന്നും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ഇരിക്കുന്ന ഇത് പഴയ തുണിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്കിപ്പം വേറെ ഇഷ്ടം പോലെ നമുക്കിപ്പം കോട്ടൺ എടുക്കാം, വെൽവെറ്റ് എടുക്കാം, ഈ തുണിയായാലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ ആ ചാക്ക് വേണമെങ്കിൽ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. നമ്മൾ ഈ പ്ലാസ്റ്റിക് ചാക്കല്ല ഞാൻ പറയുന്ന, നമ്മളെ കയറുകൊണ്ടുള്ള ചാക്കുണ്ടല്ലോ അതാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് നമ്മൾ നല്ല സൈഡെല്ലാം ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ എന്താ ഇങ്ങനെയും കൂടെ തുണി അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ സൈഡിലെല്ലാം നമ്മളെ കയറാണ് യൂസ് ചെയ്യുന്നത്. കയറില്ലാത്തവർക്ക് അവിടെയും നമുക്ക് ക്ലോത്ത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കയർ ഹാഫ് പോർഷൻ വരെ ചുറ്റുന്നുണ്ട്, അതുകൊണ്ട് ഇതേപോലെ ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ ഇവിടെ അതിനുശേഷം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഈ കയറിൻ്റെ തന്നെ പോർഷൻ ഉണ്ടല്ലോ അതെല്ലാം നമ്മളങ്ങ് നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. എന്നാലേ ഒരു ഭംഗി തോന്നത്തുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ ഒരു ജീൻസിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. ജീൻസ് തന്നെ വേണമെന്നൊന്നുമില്ല. എന്നിട്ട് ശേഷം ട്രാങ്കിൾ പോലെ ഞാൻ കട്ട് ചെയ്തെടുത്തതിന് ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ദാണ്ടെ ഞാനിവിടെ ഒരു ചെവി പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരും ഇഷ്ടമാണ്, ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റി പോലെ ഇരിക്കും. അതിനുശേഷം ഞാൻ എന്താ ഇവിടെ ഇവിടെ ഒരു ഹോൾ ഇടുന്നുണ്ട്. ഹോൾ ഇടുന്ന ആവശ്യമൊന്നുമില്ല, കുറച്ച് പാടുപെട്ട് ഞാൻ ഹോളിടാൻ എൻ്റെ കൈയൊക്കെ മുറിഞ്ഞു. പക്ഷേ ഹോളിട്ടിട്ട് നല്ല വലിയൊരു ഹോളിടണം, അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഹോളിട്ടിട്ടും ഞാൻ അങ്ങനൊന്നും അവിടെ ഹോളിൽ കൂടെ അല്ല ഞാൻ കയറി കയറ്റുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഹോളിലൊന്നും ഇടേണ്ട ഒരു ആവശ്യമില്ല, വേണ്ടവർക്ക് ഹോളിടാവുന്നതാണ്. അതാണ്ടെ നമ്മളിങ്ങനെ ഒട്ടിച്ചു. അതിനുശേഷം ഒരു റേന്ത എടുക്കുക, റേന്ത തന്നെ വേണമെന്നില്ല. പിന്നെ ഞാനിവിടെ സൈഡിൽ ഇതാണ് റേന്തയാണ് വെച്ച് കൊടുക്കുന്നത്. ഇതും ഗ്രീൻ കളർ റേന്ത തന്നെയാണ്. ഞാൻ ആ ബോട്ടിൽ വെച്ചിരിക്കുന്ന ഇതിനൊരു ബേസ് കിട്ടാൻ വേണ്ടിയാണ്, ഇന്നൊരു ഇത് ചരിഞ്ഞു പോകുന്നതുകൊണ്ടാണ് ജസ്റ്റ് ഒരു ബേസ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ആ ബോട്ടിൽ അവിടെ വെച്ചിരിക്കുന്നത്. ഒരു തട പോലെ കൊടുക്കുവാണ്. പിന്നെ ഞാൻ ആ ഫെവിക്കോൾ കൊണ്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ ആ സൈഡിലെല്ലാം ഞാൻ ഈ റേന്ത വെച്ച് കൊടുക്കുവാണ്. കണ്ടോ, പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നുള്ളൊരു ക്രാഫ്റ്റ് ആണിത്. ഇനി ഞാൻ ദാ ഇവിടെ കയർ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസും ഒരേ അളവില്ല തന്നെ ആയിരിക്കണം. അതിനുശേഷം ഞാനിവിടെ വള്ളി പോലെ വെച്ച് കൊടുക്കുവാണ്. കാണാമല്ലോ അല്ലേ, ഞാൻ അവിടെ ആ രണ്ട് സൈഡിൽ ഫെവിക്കോളൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് തോന അപ്ലൈ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മളെ ഗ്രീൻ കളർ, ഞാനിവിടെ ഗ്രീൻ കളറാണല്ലോ അവിടെ കൊടുത്തിരിക്കുന്നത്, ആ ഗ്രീൻ കളർ തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു സ്ക്വയർ പീസ് വല്ലതും എടുത്ത് നമ്മളവിടെ ഒന്ന് ജസ്റ്റ് അതിനകത്തും കൂടെ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ പിന്നെ ഫെവിക്കോൾ മാത്രമല്ല അവിടെ യൂസ് ചെയ്യുന്ന, പക്ഷേ ഞാനിവിടെ ഫ്ലക്സ് കുക്കും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ കുട്ടികളൊന്നും യൂസ് ചെയ്ത്, ഞാൻ കുട്ടിയാണ്, പക്ഷെ ഞാൻ ശ്രദ്ധാപൂർവ്വമാണ് യൂസ് ചെയ്ത്, അല്ലെങ്കിൽ കൈയൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട്. നല്ല രീതിയിലൊന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഫെവിക്കോൾ ആയാലും ഒട്ടും, പക്ഷേ നമുക്ക് തോനെയും ബലം അതിനകത്ത് കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഫെവി ബോണ്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
അല്ലെങ്കിൽ നമുക്ക് ഊട്ടയിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ അത് നല്ല പാടുപെടും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് പിന്നെ ദാണ്ടെ ഞാൻ ഈ ഒരു കല്ലെന്ന് പറഞ്ഞാൽ എൻ്റെ ബോയിലായിരുന്നു. ബോ ചീത്തയായപ്പോൾ ഞാൻ കളയാൻ ചെന്നപ്പോൾ മമ്മി പറഞ്ഞു നമുക്ക് ക്രാഫ്റ്റിനൊക്കെ എടുക്കാമല്ലോ, അങ്ങനെ എടുത്തു വെച്ചതാണ് ഈ കല്ലുകൾ. അതുകൊണ്ട് ഞാനിവിടെ രണ്ട് കണ്ണും ഒരു മൂക്കുമായിട്ട് വരച്ച് അല്ല നമ്മൾ ഈ സ്റ്റോൺ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റഡി ടേബിളിൽ തന്നെ നല്ലൊരു ഓർഗനൈസേഷനാണ് ഈ ഒരു ഹാൻഡ് ബാഗ് പോലെയുള്ള നമ്മൾ ഉണ്ടാക്കിയത്. നല്ലൊരു ഓർഗനൈസേഷനാണ്. നമുക്ക് പല രീതിയിൽ ഇത് ഉപയോഗിക്കാം, മാസ്ക് വയ്ക്കാം, പല പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം.